ടൊയോട്ട തങ്ങളുടെ ആദ്യത്തെ ഓൾ ഇലക്ട്രിക് എസ്യുവിയായ BZ4X അടുത്തിടെയാണ് പുറത്തിറക്കിയത്. കമ്പനിയുടെ BZ സീരീസിലെ ആദ്യ മോഡലാണിത്. സമീപഭാവിയിൽ പുതിയ മോഡലുകളുടെ ഒരു ശ്രേണി തന്നെ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. BZ4X EVയുടെ അനാച്ഛാദനത്തോടെ ആഗോള വൈദ്യുതീകരണ വിപണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് ടൊയോട്ട. 2025ഓടെ 7 BZ മോഡലുകൾ കൂടി അവതരിപ്പിക്കാനാണ് കമ്പനി പദ്ധതിയിട്ടത്. കാർബൺ ന്യൂട്രലിറ്റിയോടുള്ള ടൊയോട്ടയുടെ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്ന ബിയോണ്ട് സീറോ എന്നതിൻ്റെ അർത്ഥമാണ് BZ എന്ന പേര്. അതിൻ്റെ BZ ശ്രേണിയുടെ പ്രഖ്യാപനത്തോടെ ചൈന, US, യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ EVകൾക്ക് ശക്തമായ ആവശ്യങ്ങളുള്ള പ്രദേശങ്ങളിൽ സ്വീകാര്യത നേടാനാണ് ടൊയോട്ട ലക്ഷ്യമിടുന്നത്. ടൊയോട്ടയുടെ BZ4Xനുള്ള EV പ്ലാറ്റ്ഫോം സുബാരു കോർപ്പറേഷനുമായി ചേർന്ന് വികസിപ്പിച്ചെടുത്തത് ഇലക്ട്രിക് എസ്യുവിയെ ഓഫ് റോഡ് പ്രകടനശേഷികളുടെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. വർഷങ്ങളോളം സുരക്ഷിതമായും സൗകര്യപ്രദമായും ഓടിക്കാൻ കഴിയുന്ന ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ടൊയോട്ട അറിയിച്ചു. ക്രൂയിസിംഗ് റേഞ്ച്, പ്രത്യേകിച്ച് ശൈത്യകാല ക്രമീകരണങ്ങളിൽ മികച്ച ബാറ്ററി ശേഷി നിലനിർത്താൻ അനുപാതം ലക്ഷ്യമിടുന്നു. പുതിയ EVയിൽ 71.4 kWh ബാറ്ററി പാക്ക് ഉണ്ടാകും. ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് പതിപ്പിന് 500 കിലോമീറ്ററും ഓൾ വീൽ ഡ്രൈവ് പതിപ്പിന് ഏകദേശം 460 കിലോമീറ്ററും റേഞ്ച് ആണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ആദ്യത്തേതിൽ ഒരു 150 kW മോട്ടോറും രണ്ടാമത്തേതിൽ ഒരു ആക്സിലും 80 kW മോട്ടോർ ഉണ്ട്. ലോകമെമ്പാടുമുള്ള ഉയർന്ന ഔട്ട്പുട്ട് ചാർജറുകൾക്ക് EV അനുയോജ്യമാണെന്നും 150 kW ഡയറക്റ്റ് കറന്റ് ശേഷിയിൽ 30 മിനിറ്റിനുള്ളിൽ 80% വരെ ചാർജ് ചെയ്യാമെന്നും ടൊയോട്ട പറയുന്നു. പുതിയ ടൊയോട്ട BZ4X EV ഒരു മിഡ് സൈസ് എസ്യുവിയാണ്. വളരെ ആധുനികവും അത്യാധുനികമായ എക്സ്റ്റീരിയർ ഡിസൈൻ വാഹനത്തിന് ലഭിക്കുന്നു. അകത്ത് ടൊയോട്ട വൺ മോഷൻ ഗ്രിപ്പ് എന്ന് വിളിക്കുന്ന സ്റ്റിയർ ബൈ വയർ സംവിധാനമുള്ള പരമ്പരാഗത ആകൃതിയുള്ള സ്റ്റിയറിംഗും വിങ് ആകൃതിയുള്ള സ്റ്റിയറിംഗും തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇത് ഉപഭോക്താവിന് കൂടുതൽ ലെഗ് റൂം, മെച്ചപ്പെട്ട ഡ്രൈവിംഗ് പൊസിഷൻ, സൗകര്യം, കയറുന്നതിനും ഇറങ്ങുന്നതിനുമുള്ള എളുപ്പം തുടങ്ങിയവ നൽകുമെന്നും വാഹന നിർമ്മാതാവ് കൂട്ടിച്ചേർക്കുന്നു. ഇത് ഉപഭോക്താവിന് മികച്ച സ്റ്റിയറിംഗ് അനുഭവം നൽകുമെന്നും ഡ്രൈവ് മോഡ് തിരഞ്ഞെടുക്കുന്നതിലൂടെ സ്റ്റിയറിംഗ് സവിശേഷതകൾ മാറ്റാമെന്നും കമ്പനി അവകാശപ്പെടുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടിയ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.